ഹായ് ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാനായി പോകുന്നത് കോഴിയും കുമ്പളങ്ങയാണ്. സാധാരണ എല്ലാവരും കോഴിയുടെ കൂടെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് വെച്ച് കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ കോഴിയും കുമ്പളങ്ങയും കഴിക്കാത്ത ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഞാനൊരു റെസിപ്പി ഇട്ടിട്ടുണ്ട്. പക്ഷേ അത് കുക്കറിലല്ല, ഇത് നമ്മൾ കുക്കറിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുക. ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കോഴിക്കറി നമുക്ക് തയ്യാറാക്കി എടുക്കാം. കുമ്പളങ്ങ ഇട്ടിട്ട് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നാടൻ കറി ആയതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ചതച്ച ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും അതുപോലെ പച്ചമുളകും സബോളയാണ് ചേർത്ത് കൊടുക്കണേ. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഈ കറിക്ക് കൂടുതൽ പച്ചമുളക് ഇടുന്നതായിരിക്കും നല്ലത്. കാരണം ഈ കറി എന്ന് പറയുന്നത് ഒരു മഞ്ഞ കളറിലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ മുളക് പൊടി അധികം ഇട്ട് കഴിഞ്ഞാൽ ആ കറിയുടെ ഭംഗി തന്നെ പോവും. മുളക് പൊടി നമ്മൾ ചേർക്കും, പക്ഷെ കുറവാണ് ചേർക്കുള്ളൂ. ഇനി ഇതൊന്ന് നല്ലപോലെ വഴണ്ടി വരാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലപോലെ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറിക്ക് നമുക്ക് കൂടുതൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണേ. പിന്നെ മുളക് പൊടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഒരു 1/4 ടേബിൾ സ്പൂണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല. ഇത്രയാണ് നമുക്ക് മസാലകൾ ആവശ്യമുള്ളത്. അപ്പം മസാലകൾ മൂത്ത് വരാനായിട്ട് എണ്ണ കുറവുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പൊടിക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ തക്കാളി ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു 800 ഗ്രാം ചിക്കനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. തക്കാളി വഴണ്ട് വരാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിത് എന്തായാലും വിസിൽ വരുത്തുള്ളൂ. അപ്പോൾ എന്തായാലും ആ തക്കാളി വെന്ത് വന്നോളും. അപ്പോൾ വെള്ളത്തിന് പകരം ഞാൻ ഇവിടെ നാളികേരത്തിൻ്റെ പാലാണ് ചേർത്ത് കൊടുക്കണേ. അതൊരു 1/2 ഗ്ലാസ്, 2ാം പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 1/2 ഗ്ലാസ് മതിയാവും. കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്, കാരണം ചിക്കൻ എന്നുള്ള വെള്ളം കൂടി ഇറങ്ങും. അപ്പോൾ ഒരു ഇത്തിരി നാളികേരപ്പാൽ ആവശ്യമുള്ളൂ, ഒരു 1/2 ഗ്ലാസ് ആവശ്യമുള്ളൂ. ഇനി ഇത് ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ പ്രഷറൊക്കെ കളഞ്ഞിട്ട് തുറന്ന് നോക്കുക. ഇപ്പോൾ കണ്ടില്ല, അധികം വെള്ളമില്ല അതിൽ. അപ്പോൾ ഫുള്ളായിട്ട് വെന്ത് ചിക്കൻ ഉടയാൻ പാടില്ല, അതാണ് പറയണത്. ഇനി അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ 500 ഗ്രാം കുമ്പളങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യത്തിന് വലിയ കഷ്ണാക്കി നുറുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്തുടയും അതിൽ. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. ഇനി അതും ഈ പറഞ്ഞ പോലെ ഒരു വിസിലടിച്ച വശം അതിൻ്റെ പ്രഷർ കളഞ്ഞിട്ട് വേഗം തുറന്ന് നോക്കുക. അപ്പോൾ കണ്ടില്ല, അധികം വെന്ത് ഉടയാണ്ട് നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ ചിക്കനും കംപ്ലീറ്റ് ആയിട്ട് കുക്കാവും ചെയ്യും. ഇനി അതിനെ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ 1ാം പാലുണ്ടല്ലോ, നാളികേരത്തിൻ്റെ 1ാം പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു 1/2 ഗ്ലാസ് തന്നെ. ഇനി ഇതൊന്നൊരു തിള വരുമ്പോൾ അത്രേ ആവശ്യമുള്ളൂ, കാരണം ഇതിൻ്റെ ഗ്രേവി കറക്റ്റാണ്. ഇനി നിങ്ങൾക്ക് കുറച്ച് ചാറ് കൂടുതലുണ്ടെന്ന് തോന്നുകയാണ്, നിങ്ങൾക്ക് ഒന്ന് വറ്റിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി സ്റ്റൗമ്മ വെച്ചാൽ മതി. ഇപ്പം എൻ്റെ ആ ഗ്രേവി എന്ന് പറയുന്നത് കറക്റ്റാണ്. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നു. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് ഇനി കാച്ചാനുള്ള പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാനിലേക്ക് ഒരു 4-5 ചുവന്നുള്ളി നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് ചുവന്നുള്ളിയും കറിവേപ്പിലൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂണോളം മുളക് പൊടി, 1/4 ടീസ്പൂൺ മതി, അത് ഓപ്ഷണലാണ്, അതൊരു നമ്മുടെ കറിക്ക് ഒരു ഭംഗി കിട്ടാനായിട്ടാണ് ചേർത്ത് കൊടുക്കണത്. അത് ഇട്ടിട്ട് ഒന്ന് കാച്ചിയെടുക്കുക. കാച്ചി ആ ചാറും കൂടി ആ പാനിലൊന്ന് ഒന്ന് ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. എന്നിട്ട് അപ്പോൾ തന്നെ ഒന്ന് മൂടി വയ്ക്കുക. അപ്പോൾ ആ ഫ്ലേവറൊക്കെ ഒന്ന് അങ്ങോട്ട് സ്പ്രെഡ് ആവട്ടെ. ഇപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ട്രൈ ചെയ്യാത്തവരെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു വിയേർഡ് കോമ്പിനേഷനായിട്ട് പലർക്കും തോന്നാം, പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെ വരെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു പണിയില്ല, ഒരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആരും ഇത് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് ബൈ ബൈ.